നമസ്കാരം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി പുതിയ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ 2-3 ആഴ്ച കൊണ്ട് നമ്മൾ പുതിയ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചെയ്യാത്തതിന് കാരണം നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നത് തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ഒരു പുതിയൊരു ഫാം സെറ്റപ്പിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾ ക്രോയിലിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഒരു 150 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കൊച്ചു ഷെഡിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിനെ ഒന്ന് വിപുലീകരിക്കാൻ വേണ്ടി എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ സാധിച്ചു. അതായത് ക്രോയിലറിൻ്റെ വീഡിയോയിലൂടെ അത് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്രോയിലിൻ്റെ വീഡിയോ ആദ്യം ചെയ്യുന്നത് വളർത്തി വലുതാക്കി വിൽക്കുക, അതായത് ഇറച്ചി പരുവത്തിലാക്കി വിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നതും ആ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് എൻക്വയറീസ്, അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എൻക്വയറീസ് വരാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ഏതെങ്കിലും സമയത്ത് കുഞ്ഞുങ്ങൾ സെയിലായില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇറച്ചിക്ക് വേണ്ടി വളർത്തി വിൽക്കാൻ തന്നെ തീരുമാനിച്ച് ഷെഡ് എന്തായാലും വലുതാക്കിയിട്ടുണ്ട്. ഫാം ഒരു 3 ഘട്ടമായിട്ട് അല്ല, അതായത് 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു ബാച്ചെങ്കിലും പിടിക്കാൻ കണക്കാക്കിയുള്ള ഒരു 3 പോർഷനായിട്ടുള്ളൊരു ഫാം സെറ്റപ്പ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും കണ്ടോ, ഇതൊരു ഏകദേശം 300 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഏരിയയാണ്. ഇതിൽ 1000 കുഞ്ഞിനെ നമ്മളിപ്പം ബ്രൂഡ് ചെയ്തിരിക്കുകയാണ്. ബ്രൂഡിങ് സ്റ്റേജൊക്കെ കഴിഞ്ഞു, സെയിലിന് വേണ്ടി റെഡിയായിരിക്കുകയാണ്. ഇതിൽ ഏകദേശം 1000 കുഞ്ഞുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ 1000 കുഞ്ഞ് സത്യം പറഞ്ഞ ബുക്കിംഗാണ്. അപ്പോൾ ഈ 1000 കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടിട്ട് നാളെ പോലെ കുഞ്ഞിന് വേണ്ടി വിളിക്കേണ്ടത് ഇത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ബുക്കിംഗ് ആണ്. കാരണം നമ്മൾ ഒറിജിനൽ ക്രോയിലർ കുഞ്ഞുങ്ങൾ, കെഗ് ഹാച്ചറിയുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ് നമ്മളെടുത്ത് ഇവിടെ ബ്രൂഡ് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ള വേറെ ഒരു കുഞ്ഞുങ്ങളെയും നമ്മൾ എടുക്കുന്നില്ല. കെഗ് ഹാച്ചറിയുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു സെക്ഷനാണ്. അതേപോലെ തന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ മെനിഞ്ഞാന്ന് വന്ന കുഞ്ഞുങ്ങളാണ്. അതായത് 3ാമത്തെ ദിവസമാണ് ഇന്ന്. ഈ കുഞ്ഞുങ്ങളുടെ 3ാമത്തെ ദിവസമാണ്. ഇത് 500 ജിക്സാണുള്ളത് ഇതിൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കുഞ്ഞുങ്ങളൊക്കെ കാരണം ഡേ ഓൾഡായിട്ട് ഇവിടുന്ന് ഓർഡറായിട്ട് പോയതാണ്. കാരണം ഡേ ഓൾഡ് കുഞ്ഞിന് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ ഡേ ഓൾഡൊക്കെ ബൾക്ക് ഓർഡർ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ചെറിയ ഓർഡറുകളൊന്നും ഡേ ഓൾഡ് കൊടുക്കുന്നില്ല. പിന്നെ വന്ന് എടുക്കാം എന്നൊക്കെ പറയുന്നവർക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡെലിവറി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ജില്ല മാത്രമാണ് ഡെലിവറി ഉള്ളത്, വലിയ കുഞ്ഞുങ്ങൾ. അതോടൊപ്പം ചില കേസുകളിൽ കൊല്ലം ജില്ലകൾ, അതായത് ഒരു 150 ട്രിവാൻഡ്രം സെൻറ്ററിൽ നിന്ന് ഒരു 150 കിലോമീറ്ററിനുള്ളിലുള്ള ചില കേസുകളിൽ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഡെലിവറി ചാർജ്, അതായത് എത്രയാണോ എക്സ്ട്രാ ആയിട്ട് ഡെലിവറി ചാർജ് വേണ്ട അത് നമ്മൾ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രൂഡിങ് സെറ്റപ്പാണ്. ഏകദേശം 400 വാട്ട്സ് ബൾബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് തന്നെ, ഇപ്പം മഴയോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ക്രമീകരണത്തിൽ 500 കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഴയ വീഡിയോയിൽ നമ്മൾ ഒരു 2-3 കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് പലരും പല കമൻറ്റ് ബോക്സുകളിലും നമ്മളെ പേഴ്സണലി വിളിച്ചുമൊക്കെ വളരെ രീതിയിൽ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ആ വിട്ടുപോയ കാര്യം കൂടെ നമ്മളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വരവ് ചെലവ് കണക്കുകളൊക്കെ അവതരിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അതിൽ വന്ന ഒരു കമൻറ്റ്, ഇത് നഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. അതിനുള്ള കൃത്യമായ മറുപടി ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ നമുക്ക് ആർക്കും കള്ളം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു അടുത്ത ബ്രൂഡിങ്ങിന് വേണ്ടി എല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. മരപ്പൊടിയെല്ലാം വിരിച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് ചിക്കാട് മാത്രം സെറ്റ് ചെയ്താൽ മതിയാവും. ശരിക്കും ഇവിടെ ഒരു 1000 കുഞ്ഞിനെ ഞാൻ ആ സ്റ്റാർട്ടിങ്ങിൽ ബ്രൂഡ് ചെയ്തിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം ഈ നടക്ക് എടുക്കുന്ന പാർട്ടീഷൻ നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റുന്ന ഒരു പാർട്ടീഷനാണ്. ആ രീതിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് നമുക്ക് ഒന്നായിട്ട് ഇട്ട് തന്നെ വളർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ, ഒരു 1500 കുഞ്ഞിനെയൊക്കെ ഒന്നായിട്ട് ഇട്ട് വളർത്തണമെങ്കിൽ ഈ പാർട്ടീഷൻ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒന്നായിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ശരിക്കും പറഞ്ഞ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ ആ ക്രോയിലിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. കാരണം ഞാനൊരു 150 സ്ക്വയർ ഫീറ്റിൽ ചെയ്തു തുടങ്ങി. അതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നി. വീഡിയോ ആക്കിയതിന് ശേഷം തന്നെ നമ്മൾ തീരുമാനിച്ചാണ് ഇങ്ങനെ ഡേ ഓൾഡ് ചിക്സ് എടുത്ത് ഇത് വളർത്തി വിൽക്കാമെന്നുള്ളത്. നമ്മുടെ ഇത് വീട്ടിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ വ്യൂസാണിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ 2ാമത്തെ നിലയിലായതുകൊണ്ട് തന്നെ നമ്മൾ റൂഫ് ചെയ്തപ്പോൾ തന്നെ ഷീറ്റിന് 4 ചുറ്റിലും നല്ല രീതിയിൽ 1 മീറ്റർ തള്ള് പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇരുവശങ്ങളിൽ 2 ഷീറ്റ്, ഓരോ ഷീറ്റ് വീതം എക്സ്ട്രാ വെളിയിൽ നിൽക്കുകയാണ്. അതെന്തിനെന്ന് പറഞ്ഞാൽ ഈ ചാറ്റിലടിക്കാതിരിക്കാൻ തന്നെയാണ്. ചാറ്റിലടിച്ച് വെള്ളം, ഈ ഒരു ഫാമിനെ സംബന്ധിച്ച് വെള്ളം എന്ന് പറയുന്നത് വളരെ ശത്രുവാണ്. ശരിക്കും പറഞ്ഞാൽ കോഴി കുടിക്കാൻ വെള്ളം വേണമെങ്കിലും ഫാമിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആവും. കോക്സിയോഡിസും നമ്മുടെ പറയുന്ന രക്താതിസാരമോ അങ്ങനെയുള്ള പല അസുഖങ്ങളും വരും. അപ്പോൾ നമ്മൾ ഫാമിനകത്ത് ഇതുപോലെ ഒരു സ്റ്റോർ റൂം പോലെ ഒരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് അപ്സ്റ്റെയറിലോട്ട് കയറാനും, 2 നമ്മുടെ ഫാമിലെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി തീറ്റ, മരപ്പൊടി,
നമ്മുടെ എന്ന് പറയുന്നത് നമുക്കൊന്ന് ഇവിടെ ഫാമിൻ്റെ അടുത്തിരുന്നുകൊണ്ടൊന്ന് വിശ്രമിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇരിക്കണ്ടേ, അതിനൊക്കെ ഉള്ളൊരു സംവിധാനം കൂടെ അവിടെ കൃത്യമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിനകത്തുള്ള സെറ്റപ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ, അതായത് പുറത്ത് സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതേപോലെ വീട്ടിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്രമീകരിക്കാൻ പറ്റും. അത് ഓരോരുത്തരും ഐഡിയ പൂർവ്വം. കാരണം ഞാനിവിടെ 3 റൂമായിട്ട് 3 പോർഷനായിട്ട് ചെയ്തിട്ടുണ്ട്, 3-ന് 3 ഡോറും ചെയ്തിട്ടുണ്ട്. കാരണം പല ഫാമുകളിലും പോകുമ്പോൾ ഒരു സെക്ഷൻ്റെ അകത്തുകൂടെ ആയിരിക്കും അടുത്തൊരു സെക്ഷനിലോട്ട് പോകേണ്ടി വരുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സെക്ഷനിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടുത്ത സെക്ഷനിലോട്ട് സ്പ്രെഡ് ആവാനും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഒരു സെക്ഷനിൽ നിന്ന് കൂടി അപ്പുറത്തെ സെക്ഷനിലോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കരുത്. അതുകൊണ്ടോ ഈ ഷീറ്റിൻ്റെ ഒരു ഷീറ്റ് കറക്റ്റായിട്ട് പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ മഴയുടെ ചാറ്റലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ പുറത്തൂടെ ഉള്ളൊരു സ്റ്റെയർ കേസാണ്. ഇതിൻ്റെ പഴയ കോഴിയുടെ കൂടാണ്. ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതൊരു 6 വർഷം പഴക്കമുണ്ട്. ഈ കൂടിന് 6 വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോൾ അതാണ് പഴയ നമ്മുടെ ഒരു സെറ്റപ്പ്. ഇതിനിടയ്ക്ക് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ വിശദമായ വീഡിയോ, അടുത്ത സ്റ്റെയർ കേസിൻ്റെ വീഡിയോ നമ്മൾ ബാക്കി ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ്, അതായത് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു വീഡിയോ തന്നെയാണ് ഇതിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. കാരണം ഈ ചിക്സിനെ നമ്മൾ ആദ്യത്തെ ബാച്ച്, അതായത് എൻ്റെ ഫാമിൽ ആദ്യത്തെ ഡേ ഓൾഡ് ചിക്സ് വളർത്തി കൊടുത്ത ബാച്ചാണ് ഇത്. 650 ചിക്സാണ് ഞാൻ വളർത്തി കൊടുത്തത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ്. ശരിക്കും പറഞ്ഞാൽ ഈ കുഞ്ഞിലൊന്നും ഒരു 150 എൻ്റെ ഫാമിലി ഇടണമെന്ന് വിചാരിച്ചാണ്. അത് നടന്നില്ല, അതും സെയിലായിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫുള്ള് ഇതിലോട്ട് തിരിഞ്ഞാലെന്ത്, ഡേ ഓൾഡ് ചിക്സ് വളർത്തി കൊടുക്കുന്നതിലോട്ട് തിരിഞ്ഞാലെന്ത് എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോഴാണ് ശരിക്കും നമുക്ക് കേക്ക് ഹേച്ചറിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയതും. അവിടെ നിന്ന് നേരിട്ടാണ് നമ്മൾ കുഞ്ഞിറക്കുന്നത്. കേക്ക് ഹേച്ചറിയുടെ കുഞ്ഞുങ്ങളെ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പലരും സാസോ കുഞ്ഞിനൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. നമ്മൾ സാസോ കുഞ്ഞൊന്നും ഇപ്പോൾ കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ല. പിന്നെ പലരും പല കുഞ്ഞുങ്ങളെയും കളർ ചിക്സ് എന്നൊക്കെ പറഞ്ഞ് ക്രോയിലറാണെന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് വിൽക്കുന്നുണ്ട്. ശരിക്കും അതൊക്കെ ക്രോയിലറാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. നമ്മളിവിടെ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 200 മുതൽ 250 ഗ്രാം വെയിറ്റ് വരെ ഉണ്ടാവും. അപ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് സ്റ്റെയർ കേസിൻ്റെ. കാരണം നമ്മുടെ വീടിനകത്തൂടെയുള്ള സ്റ്റെപ്പ് ഈ ഫാമിലേക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല. ഇനി രാത്രി കാലങ്ങളിലൊക്കെ നമുക്കൊന്നും പോയി നോക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ കോമൺ ആയിട്ട് ആ സ്റ്റെയർ കേസ് നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. കാരണം പലരും നമ്മുടെ ഫാമിലോട്ട് വരും, പലതരത്തിലുള്ള ആൾക്കാർ വരും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പുറത്തൂടെ സ്റ്റെയർ കേസ് റെഡിയാക്കിയിരിക്കുന്നത്. അതിൻ്റെ പണികളൊന്നും പൂർണ്ണമായിട്ടില്ല. പണികൾ ഇനിയുണ്ട്. ഫാമിലെ പണികൾ, ഔട്ട്സൈഡ് പണികൾ ഇനിയും കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ടാപ്പൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ നല്ല പുറത്തുനിന്ന് വരുന്നവർക്കൊന്ന് കൊറോണയൊക്കെ ടൈമല്ലേ, ഒന്ന് കാലോ കഴുകണമെങ്കിലോ ഒന്ന് ഫാമിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വെള്ളം എടുക്കണമെങ്കിലോ ഒക്കെ ഉള്ള ക്രമീകരണങ്ങളാണ്. അതേപോലെ നമ്മുടെ ഫാമിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഫാമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു രജിസ്റ്റർ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഡേ ഓൾഡ് ആവശ്യമുള്ളവർക്ക് ഡേ ഓൾഡ് ബുക്കിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്ക് നമ്മുടെ കണക്കുകൾ സൂക്ഷിക്കുന്നതിനും ഒക്കെയുള്ള ക്രമീകരണങ്ങൾ ഉണ്ട്. അതുപോലെ ഒരു അണുനാശിനി സ്പ്രേ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്പ്രേയർ, പിന്നെ എപ്പോഴും ഒരു 2-3 ചാക്ക് മരപ്പൊടി സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. അതുപോലെ തീറ്റ വയ്ക്കാൻ വേണ്ടി ഒരു തടി കൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് അതൊന്നും ഉൾപ്പെടുത്താത്തത്. അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഹാൻഡ് റീലിൻ്റെ പണിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ഘട്ടങ്ങളിലുള്ള വീഡിയോയിൽ നല്ല രീതിയിൽ, കാരണം ഇതൊക്കെ എൻ്റെ മൊബൈൽ ക്യാമറയിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം പലരും എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട് സൗണ്ട് ക്വാളിറ്റി ഇല്ലയെന്ന്. ദയവായിട്ട് ക്ഷമിക്കുക. കാരണം ഇതൊക്കെ ഒരു ചെറിയ കുഞ്ഞു മൊബൈലിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വീടിന് മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരാം. അതിനുള്ള